ഇവിടെ ശർക്കരപ്പാനി ഉണ്ടാക്കാൻ നമ്മൾ സാധാ വെള്ളം യൂസ് ചെയ്തിട്ടില്ല, അതിന് പകരം തേങ്ങാപ്പാലാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ഓരോ ആളെ കൈകടയുന്നതിനനുസരിച്ച് ആൾക്കാർ മാറി മാറി ഇളക്കുന്നുണ്ട് കേട്ടോ. ആദ്യം എൻ്റെ ഹസ്ബൻഡ് ഇളക്കി, പിന്നെ ഹസ്ബൻഡിൻ്റെ ബ്രദർ ഇളക്കി, അങ്ങനെ ഇത് കൈവെക്കാണ്ട് ഇളക്കുന്നതിനനുസരിച്ച് നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ള പൊടികളെല്ലാം കൂടിയിട്ട് നന്നായിട്ട് കുറുകി വരും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് എള്ളെണ്ണയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്ത പേസ്റ്റാണ്. ഇതിനിടയിൽ നല്ല തകർപ്പൻ മഴയെല്ലാം പെയ്തിട്ടുണ്ട്. അങ്ങനത്തെ നമ്മുടെ ശർക്കരപ്പാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മരുന്നിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഗീ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കൈവെക്കാണ്ട് ഇളക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് കുറുകിയിട്ട് കിട്ടും. കുറുകി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ള നല്ലെണ്ണയും ഗീയും എല്ലാം ഇതിൽ നിന്ന് വിട്ടുവരും. എണ്ണ വിട്ടുവരുന്ന സമയമാണ് കേട്ടോ ഈ ഒരു മരുന്നിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ കുറുകി എണ്ണ വിട്ട് വന്ന സമയത്ത് തന്നെ നമ്മളിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഇളക്കി മിക്സ് ചെയ്താൽ ഇത് ഹാർഡായി പോകും. അങ്ങനെ ഫൈനലി നമ്മൾ കർക്കിടക മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര സോഫ്റ്റും നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതിൻ്റെ ചൂടെല്ലാം തണിഞ്ഞതിന് ശേഷം ഇതിന് ഓർഡർ പ്ലേസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കെല്ലാം വേണ്ടിയിട്ട് പാക്ക് ചെയ്തിട്ട് എടുത്തു വെക്കലാണ്. ഈ മരുന്നില്ലേ കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടലുണ്ട്. അന്നേരമെല്ലാം വാങ്ങി കഴിക്കുമ്പോൾ ഒരു കയ്പ്പ് ഫീൽ ചെയ്യലുണ്ട്. പക്ഷേങ്കിൽ ഈ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഈ മരുന്നിന് ഒരു കയ്പ്പ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. താങ്ക്സ് ഫോർ വാച്ചിങ്. വിൽ ബി ബാക്ക് സൂൺ വിത്ത് അനദർ വീഡിയോ.